ഓണാഘോഷത്തിൻ്റെ പൂവിളിയുമായി ചിങ്ങം വരുന്നു. പൊതുവേ മലബാറിൽ ആഘോഷങ്ങൾക്ക് ആവേശം അല്പം കൂടുതലാണെന്നാണ് പൊതുവേ ജനങ്ങൾ പറയുന്നത്. മലബാറിലെ ചിങ്ങവിശേഷങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ദീപക് തർമ്മണം തത്സമയം ചേരുന്നു. ദീപക്, ഗുഡ് മോർണിംഗ്. ചിങ്ങത്തിൻ്റെ ആശംസകൾ ഒരു കൊല്ലം ആഹ്ലാദഭരിതമാകട്ടെ എന്ന് ആശംസിക്കുന്നു. സെയിം ടു എസ് കെ എൻ. ചിങ്ങപ്പുലരി ആശംസകൾ. കർക്കിടകത്തിൻ്റെ ദുർഘടമെല്ലാം കഴിഞ്ഞ് പൊന്നിൻ ചിങ്ങം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തളിക്ഷേത്രത്തിലാണ്. തളിക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ്. ഇപ്പോഴാണ് അല്പം ഒന്ന് തിരക്ക് കുറഞ്ഞത്. ശ്രീവേലി കഴിഞ്ഞപ്പോഴാണ് തിരക്കൊന്ന് കുറഞ്ഞത്. പൊതുവിൽ മലബാറുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം എസ് കെ എൻ പറഞ്ഞതുപോലെ ആഘോഷങ്ങളെല്ലാം കെങ്കേമമാക്കുന്ന പതിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണവും വലിയ രീതിയിൽ ആഘോഷമാക്കാറുണ്ട് പതിവായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, കോവിഡിന് ശേഷം ആഘോഷങ്ങൾക്ക് വലിയ രീതിയിൽ മാറ്റുകൂടി. അത് ഉച്ചസ്ഥായിലെത്തുന്ന ഒരാഘോഷം. കഴിഞ്ഞ ഓണത്തിനും വലിയ തിരക്കായിരുന്നു, പക്ഷേ ഈക്കുറി എല്ലാ അർത്ഥത്തിലും കെങ്കേമമായിട്ടുള്ള ഓണം ആഘോഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് നടക്കുന്നത്. ഇനി അത്തം എത്തുന്നു. അത് കഴിഞ്ഞ് 29 ആകുമ്പോഴേക്കും നമ്മുടെ ഓണത്തിൻ്റെ ആഘോഷം ഉച്ചസ്ഥായിയിലെത്തും. എസ് കെ എൻ, പൊതുവിൽ മലബാറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് വലിയ തിരക്കുണ്ട്. ചിങ്ങം 1 ക്ഷേത്ര ദർശനം നടത്താൻ വേണ്ടി എത്തുന്നവരുടെ തിരക്കുണ്ട്. എസ് കെ എൻ, മറ്റൊന്ന്, ഓണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയുമാണ്. എസ് കെ എൻ, താങ്ക് യു. ദീപക് തർമ്മണം.